വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിൽക്കുന്നത് രാമക്കൽമേട്ടിൻ്റെ ബോർഡറിലാണ്. രാമക്കൽമേട്ടിൻ്റെ പ്രകൃതി സൗന്ദര്യം നമുക്കൊന്ന് ആസ്വദിച്ചാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ നിന്ന് നോക്കിയാൽ കാറ്റാടി യന്ത്രങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാമല്ലോ. ഈ കാണുന്ന സ്ഥലത്തെല്ലാം കാറ്റാടി ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ രാമക്കൽമേട്ട് 15 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വികസനങ്ങളും ഇല്ലായിരുന്നു. എന്നാൽ ഈ കാലയളവിൽ ഇവിടെ വെള്ളം, റോഡ്, യാത്രാ സൗകര്യങ്ങൾ അങ്ങനെ അനവധി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ റോഡിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഈ കാണുന്ന സിമെൻ്റ് ഇട്ടതാണ് ഇവിടുത്തെ റോഡ്. നന്നായിട്ട് ഇതുവഴി നമുക്ക് വാഹനമൊക്കെ ഓടിക്കാൻ സാധിക്കും. ആൾക്കാരൊക്കെ ഇപ്പം ഒത്തിരി ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ ഈ റോഡിലൂടെയാണ് ടൗണിലേക്കൊക്കെ പോകുന്നതും വരുന്നതും. അപ്പം ഇവിടുത്തെ ജലത്തിന് വേണ്ടി ഇവിടെ ജലനിധി പദ്ധതിയാണ് ദേ ഇവിടെ കാണുന്നത്. ഇവിടെ പൈപ്പ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ കാണുന്ന പൈപ്പ് ലൈനിലൂടെയാണ് ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ജലം വീട്ടിലേക്ക് ആവശ്യമായ ജലം എടുക്കുന്നത്. ആ പൈപ്പ് ലൈനാണ് ഈ കാണുന്നത്. ഇതാണ് ജലനിധി പദ്ധതിയുടെ പൈപ്പ് ആണ്. ഈ പൈപ്പ് ലൈനിലൂടെയാണ് എല്ലാ വീടുകളിലേക്കും ആവശ്യമായ ജലം എത്തിക്കുന്നത്. എല്ലാ തരത്തിലെയും വാഹനങ്ങൾ ഇതുവഴി ഇപ്പോൾ പോകും, റോഡ് സൗകര്യമുള്ളതിനാൽ. ഇനി നമുക്ക് ഈ പ്രകൃതി രമണീയമായ ഇതിൻ്റെ ഒരു ചെറിയ വ്യൂവും കൂടെ എടുക്കാം. വളരെ മനോഹരമായ സ്ഥലമല്ലേ? അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ബൈ.